ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ, രാജ്യസ്ഥിതി കഥ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. ദേവകി തന്നൂടെ സുനുവായി മേവുന്ന കേവലനായൊരു വാസുദേവൻ മംഗലമെങ്ങുമേ പൊങ്ങി നിന്നിടും തൻ മന്ദിരം തന്നീലേ നിന്ന കാലം. ഭാര്യമാരായുള്ള നാരിമാർ ചുഴുറ്റു വാരി വിഹാരങ്ങൾ ആചരിപ്പാൻ താമര പൊയ്കയിൽ ചെന്നിറങ്ങിടിനാൻ വാമവിലോചനമാരുമായി. ക്ഷ്വേളിതമാളുന്ന ബാലികമാരപ്പോൾ കേളികളോരോന്നെയാചരിച്ചാർ. കാന്തനും തങ്ങളും വാശി പറഞ്ഞിട്ടു നീന്തി നിന്നിടിനാരൊട്ടു നേരം. തേകി നിന്നിടിനാർ കോമള കൈക്കൊണ്ടു തൂകി നിന്നിടിനാർ പുഞ്ചിരിയും. അണ്ണൊരു വാരിയിൽ മുങ്ങിനാർ പിന്നെ ആനന്ദമായൊരു വാരിയിലും. ഇങ്ങനെയോരോരോ നിലകൾ ചെയ്തുള്ളോരംഗനമാരുടെ മനസ്സത്തെ അങ്കജൻ തന്നൂടെ മന്ദിരമാക്കിനാൻ പങ്കജലോചനൻ തങ്കലാക്കി. ചിത്തത്തിൽ നിന്നൊരു ചിത്തജൻ ചൊല്ലാലെ മത്തമാരായുള്ള മാനിനിമാർ അന്നം തുടങ്ങിന പക്ഷികളോടെല്ലാം ചെന്നു പിണഞ്ഞു തെളിഞ്ഞു നിന്നാർ. വാരി വിഹാരങ്ങൾ ആചരിച്ചിടിന ഭാര്യമാരോടു കലർന്നു പിന്നെ. രമ്യങ്ങളായുള്ള ഹർമ്യങ്ങളേറിയും നർമ്മങ്ങളോരോന്നിയാചരിച്ചാൻ. 82000 എണ്ണമാണ്ടിടുന്ന ഭാര്യമാരിൽ ചൊൽപ്പിറ്റു നിന്നുള്ള പുത്രരെയോരോന്നിൽ ഉത്പാദിപ്പിച്ചു പതുപ്പത്തവൻ. ശുദ്ധമായുള്ളൊരു യാദവ വംശത്തെ വർദ്ധിപ്പിച്ചിടിനാൻ വാഞ്ചയോടെ. പിന്നെയും പിന്നെയും ജാതരായിങ്ങനെ എണ്ണമില്ലാതോളമുണ്ടായി വന്നു. യാദവന്മാരുടെ സംഖ്യയെ ചൊല്ലാവാനായിരം നാവന്നും ആവതല്ലേ. വല്ലാതെ പോകുമിന്നാവു കൊണ്ടിന്നു നാം ചൊല്ലി നിന്നിടുന്നു പിന്നെയല്ലോ. സന്താനം കൊണ്ടു തഴച്ചു നിന്നിടുമച്ചെന്താരിൽ മാതൂതൻ കാന്തൻ പിന്നെ. യജ്ഞങ്ങൾ കൊണ്ടു യജിച്ചു നിന്നെല്ലാവർക്കും വിത്തങ്ങൾ കൊണ്ടു വിതച്ചു നിന്നാൻ. വൃഷ്ടിയെ പെയ്ച്ചു പുഷ്ടിയെ പൊങ്ങിച്ചു തുഷ്ടനായുള്ള മഹേന്ദ്രനപ്പോൾ സസ്യങ്ങൾ തന്നൂടെ വൃദ്ധിയെ കാണുകയാൽ ഉത്സവമായി വന്നു കർഷകർക്കും. ദസ്യുക്കൾ എന്നുള്ള
വാർത്തയും മനു തങ്ങത്യുഗ്രന്മാരെന്നു മൗവണ്ണമേ. ദുഃഖമെന്നുള്ളതോ ചിത്തവികാരമോ ദുഷ്ടത എന്തു പോലെന്നു കേൾപ്പൂ. ഇങ്ങനെ തങ്ങളിൽ ചോദിച്ചു നിന്നാരം മംഗലം പൊങ്ങിന ലോകരെല്ലാം. കേൾപ്പോടു കൊണ്ടെന്ന കൽപ്പക ശാഖീതൻ ചൊൽപ്പെങ്ങും കാറ്റുകളേൽക്കയാലേ. കാരസ്കരങ്ങൾ തൻ കായകളുമെന്നെല്ലാം വാഴപ്പഴങ്ങളായി വന്നുകൂടി. നിമ്പങ്ങളായുള്ള വന്മരക്കൂട്ടവും കമ്രങ്ങളായി നിന്നു തേൻ ചൊരിഞ്ഞു. ഇങ്ങനെയോരോരോ മംഗലജാലങ്ങൾ പൊങ്ങി നിന്നിടുമദ്വാരകയിൽ. ഉത്തമരായുള്ള പുത്രരുമായിട്ടു ചിത്തവും ചാലേ തെളിഞ്ഞു മേന്മേൽ. ശോഷിച്ചു പോയൊരു ധർമ്മജൻ തന്നെയും വാഴിച്ചു നിന്നു തൻ നാട്ടിൽ നന്നായി. ദുസ്ഥിതി എന്നതു ദൂരെ വച്ചങ്ങനെ സ്വസ്ഥനായി മേവീരാൻ ഗോവിന്ദൻ താൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ